Hey guys, welcome back. We have something exciting stuff for your car interior. നമ്മുടെയൊക്കെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എപ്പോഴും നമ്മൾ ക്ലീൻ ആൻഡ് സ്റ്റാൻഡേർഡ് ആക്കി കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. സോ പ്രധാനമായിട്ടും അപ്ഹോൾസ്ട്രി ക്യാരി ചെയ്യുന്ന റോൾ പോലെ തന്നെ വൺ ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഈസ് അവർ സീറ്റ് ബെൽറ്റ്സ്. സോ മാർക്കറ്റിൽ ലിമിറ്റഡ് ഡിസൈൻസിൽ സീറ്റ് ബെൽറ്റ്സ് നമുക്ക് റീസ്വാപ്പ് ചെയ്യാനായിട്ട് കിട്ടും. ആൻഡ് ക്വാളിറ്റി വൈസ് ഇറ്റ്സ് നോട്ട് അപ് ടു ദ മാർക്ക്. അതേപോലെ യുണീക്നെസ്സും വളരെ കുറവാണ്. സോ വി ഹാവ് എ ബിഗ് സൊല്യൂഷൻ ഫോർ ദാറ്റ്. We have custom seat belts for you. So here we have a set of two seat belts. നമ്മൾ രണ്ട് വണ്ടിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സീറ്റ് ബെൽറ്റ് ആണ്. വൺ ഈസ് ഫോർ ഇസ്യൂസു D-Max V-Cross ആൻഡ് നെക്സ്റ്റ് വൺ ഈസ് ഫോർ ഇന്നോവ ക്രിസ്റ്റ. സോ D-Maxന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു ബീച്ച് കൈൻഡ് ഓഫ് കോമ്പിനേഷൻ ബെൽറ്റ് ആണ്. അതായത് പ്രധാനമായിട്ടും ഇൻറ്റീരിയർ മൾട്ടിപ്പിൾ കളർ കോമ്പിനേഷനൊക്കെ ഫോളോ ചെയ്യുന്ന ഇൻറ്റീരിയറിൽ എന്തുകൊണ്ടും ഈ ഒരു കൈൻഡ് ഓഫ് സീറ്റ് ബെൽറ്റ് നല്ല മാച്ചിങ് ആയിരിക്കും. അപ്പോൾ ഇതിൽ നമ്മളൊരു ബീച്ച് ബേസിൽ തിക്ക് ബ്ലാക്ക് കോർണർ എഡ്ജ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇസ്യൂസു മോട്ടോർ സ്പോർട്സിൻ്റെ ബാഡ്ജിങ്ങും ഈ ഒരു ബെൽറ്റിൽ കാണാം. സോ ഈ ഒരു ബെൽറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിത് വെബ് ചെയ്തിരിക്കുന്നത് CWT വെബിംഗ് കാറ്റഗറിയാണ്, അതായത് കോട്ടഡ് വെബിംഗ് ടൈപ്പ്. സോ ഈ ഒരു ബെൽറ്റിൻ്റെ മറ്റ് ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ OEM ബെൽറ്റിൽ കിട്ടുന്ന അത്രത്തോളം ഒരു സേഫ്റ്റി സ്റ്റാൻഡേർഡ് നമുക്ക് ഈ ഒരു ബെൽറ്റിലും കിട്ടും. ബിക്കോസ് ദിസ് ഈസ് ഫോളോഡ് ബൈ എ ബ്രേക്കിംഗ് സ്ട്രെങ്ത് ടെസ്റ്റ് എക്സാമിനേഷൻ. അതേപോലെ തന്നെ ഓൾമോസ്റ്റ് ഒരു 2200 kg ലോഡ് ക്യാരി ചെയ്യാൻ പറ്റുന്ന ബെൽറ്റാണ്. അതുകൊണ്ട് സേഫ്റ്റിയിൽ നമ്മൾ ഒരു കോംപ്രമൈസും ചെയ്യാതെ നമ്മുടെ ഇൻറ്റീരിയർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്തുകൊണ്ടും ഈ ഒരു സീറ്റ് ബെൽറ്റ് ഹെൽപ്പ് ചെയ്യും. സോ നെക്സ്റ്റ് വൺ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു ഇന്നോവ ക്രിസ്റ്റയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ബെൽറ്റാണ്. ആൻഡ് ക്രിസ്റ്റയുടെ ടൂറിംഗ് സ്പോർട്ട് എഡീഷൻ വണ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബെൽറ്റ് ചെയ്തിരിക്കുന്നത്. സോ ടൂറിംഗ് സ്പോർട്ട് ബാഡ്ജിങ് ആണ് ഈ ഒരു ബെൽറ്റിൻ്റെ ഹൈലൈറ്റ്. ഈ ഒരു ബെൽറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത് വൈറ്റ് ബേസിൽ നമ്മൾ സ്പ്ലാഷസ് ആഡ് ചെയ്തിരിക്കുകയാണ്. ബ്ലാക്ക് സ്പ്ലാഷസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇൻറ്റീരിയർ നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന ഒരു വണ്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് എടുത്തിട്ടുള്ളത്. സോ ഇതേപോലെ സീറ്റ് ബെൽറ്റ് നമുക്ക് വേണ്ടുന്ന റിക്വയർമെൻറ്റ്സ് ലൈക്ക് കസ്റ്റം പാറ്റേൺസ്, കസ്റ്റം ഫിനിഷ്, കസ്റ്റം ഡിസൈൻസിൽ നമുക്ക് ഏത് വണ്ടിക്കും റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് സീറ്റ് ബെൽറ്റ് ചെയ്യാൻ പറ്റും. സോ ഇഫ് യു ഹാവ് എനി പ്ലാൻസ് ടു അപ്ഗ്രേഡ് യുവർ സീറ്റ് ബെൽറ്റ്സ് ആൻഡ് വിഷ് ടു ചേഞ്ച് യുവർ കാർ interior transformation to something bold and sporty, we have exclusive collection range of customized seat belts for you. So do reach out to Boffo Designs and get your seat belts done. Thank you.